PlusTubeലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് ജനങ്ങൾക്ക് വലിയൊരു ഇരുട്ടടി നൽകിക്കൊണ്ട് ഒരു ഉത്തരവ് സർക്കാർ ഇറക്കി. 2023 ഏപ്രിൽ 10 പുറത്തിറക്കിയ ഒരു ഉത്തരവായിരുന്നു അത്. കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട പെർമിറ്റ് ഫീസ് ഉൾപ്പെടെ കെട്ടിട നിർമ്മാണ ഫീസ്, ലേ ഔട്ട് അപ്രൂവൽ ഫീസ്, അനുബന്ധ നിർമ്മാണ ജോലികൾക്കുള്ള ഫീസ് എന്നിങ്ങനെ കെട്ടിട നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട ഈ വൻ ഫീസ് വർധനവ് വ്യാപകമായ പ്രതിഷേധമാണ് കേരളത്തിലുടനീളം ഉണ്ടാക്കിയത്. 19 ഇരട്ടി വരെയുള്ള വർധനവ് ഈ രംഗത്ത് ഗവൺമെൻറ് ഏർപ്പെടുത്തുകയുണ്ടായി. പക്ഷേ ഇങ്ങനെ ഏർപ്പെടുത്തിയ ഫീസ് തിരികെ നൽകും, അത് മുൻകാല പ്രാബല്യത്തോടുകൂടി നൽകും എന്ന് മന്ത്രി പറഞ്ഞിട്ട് നാളുകളായെങ്കിലും ഇപ്പോഴും മഹാഭൂരിപക്ഷത്തിനും ഈ ഫീസ്, ഈടാക്കിയ ഫീസ് തിരിച്ച് നൽകിയിട്ടില്ല. കൂടിയ കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസിൽ ഏതാണ്ട് 60% ഇളവ് നൽകിക്കൊണ്ട് സർക്കാർ 2024 ജൂലൈയിൽ ഇറക്കിയ ഉത്തരവിൽ പറഞ്ഞിരുന്നത്. പക്ഷേ ഈ ഉത്തരവ് പ്രകാരമുള്ള തുക പലർക്കും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഇതിനകത്തെ ഏറ്റവും സങ്കടകരമായ കാര്യം. സർക്കാർ ഇത് പ്രഖ്യാപിക്കുകയും എന്നാൽ അതിൻ്റെ ഗുണം ജനങ്ങൾക്ക് ലഭിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു ട്രാജഡിയാണ് പല മേഖലകളിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലക്ഷക്കണക്കിന് അപേക്ഷകർ, അതായത് സാധാരണക്കാർ വരെ നിർമ്മിക്കുന്ന കെട്ടിടങ്ങൾക്ക് ഈ 1200 ചതുരശ്ര അടി വീടിന് സർവീസ് ചാർജും ടാക്സും ഉൾപ്പെടെ പെർമിറ്റ് ഫീസായി മുൻപ് വാങ്ങിയിരുന്നത് 712 രൂപ ആയിരുന്നെങ്കിൽ സർക്കാർ പെർമിറ്റ് ഫീസ് വർധനവ് വരുത്തിക്കൊണ്ടുള്ള 2023 ഏപ്രിൽ 10 ഉത്തരവിൽ ഈ തുക 13,530 രൂപയായിട്ടാണ് വർദ്ധിപ്പിച്ചത്. ഓർമ്മിക്കുക, ആകെ അടയ്ക്കേണ്ടിയിരുന്നത് 712 രൂപയായിരുന്നത് 2023 ഏപ്രിൽ 10 ഇറങ്ങിയ പുതിയ സർക്കാർ ഉത്തരവ് പ്രകാരം 13,500 രൂപയാണ് വർദ്ധിപ്പിച്ചത്. ഇങ്ങനെ വർധനവ് വരുത്തിയത് കാരണം ജനങ്ങളിൽ പലരും നെട്ടോട്ടമായിരുന്നു. പക്ഷേ വ്യാപക പ്രതിഷേധമുണ്ടായിട്ട് പോലും സർക്കാർ ഈ തുകയിൽ ഇളവ് നൽകാനോ വർധനവ് വരുത്തിയ ഉത്തരവ് പിൻവലിക്കാനോ തയ്യാറായില്ല. പക്ഷേ ജനം ഇതിന് ഒന്നാന്തരം ഇരുട്ടടി തന്നെ സർക്കാരിന് നൽകി. അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി, ഈ സർക്കാരിനെ നയിക്കുന്ന ഇടതുമുന്നണിക്ക് വൻ പരാജയം നൽകിക്കൊണ്ടാണ് ജനങ്ങൾ സർക്കാരിൻ്റെ ഉത്തരവിനെ ചോദ്യം ചെയ്തത്. ജനങ്ങളുടെ പ്രതിഷേധത്തിൻ്റെ രുചി നന്നായി സർക്കാർ മനസ്സിലാക്കിയതിനെ തുടർന്ന് ഈ പെർമിറ്റ് ഫീസ് വർധനവ് ഭാഗികമായി പിൻവലിക്കാൻ സർക്കാർ തയ്യാറാവുകയാണ് ഉണ്ടായത്. അതിലേക്ക് സർക്കാരിനെ നിർബന്ധിക്കുന്നതിന് ജനങ്ങൾക്ക് വോട്ട് ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ് മറ്റൊരു വിരോധാഭാസം. ഇതിനകം തന്നെ 4 ലക്ഷത്തിലധികം പേർ ഉയർന്ന ഈ തുക നൽകിയാണ് പെർമിറ്റിനായി അപേക്ഷ നൽകിയത്. ഇത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അവർ അടയ്ക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെ അടച്ചവർക്ക് 2023 ഏപ്രിൽ 10 മുതൽ മുൻകാല പ്രാബല്യത്തോടെ അധിക തുക തിരിച്ചു നൽകുമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MP രാജേഷ് പ്രഖ്യാപിച്ചിരുന്നു. സ്മാർട്ട് ആപ്പ്, ILGMS എന്നിവ വഴി ഓൺലൈൻ സംവിധാനം ഇതിനായി ഒരുക്കുമെന്നും മന്ത്രി അന്ന് പറഞ്ഞിരുന്നു. ആ വിവരങ്ങൾ സംബന്ധിച്ച് ഈ ചാനലിൽ 3 പരം എപ്പിസോഡുകൾ അന്ന് ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ അധിക തുക തിരിച്ചു കിട്ടാൻ അപേക്ഷിച്ചവരിൽ ബഹുഭൂരിപക്ഷത്തിനും മന്ത്രിയുടെ ഈ പ്രഖ്യാപനം വന്ന് 4 മാസങ്ങൾ കഴിഞ്ഞിട്ടും തുക ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്ന കാര്യം. സർക്കാരിൻ്റെ ശുഷ്കാന്തി മനസ്സിലാക്കാൻ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ മുന്നിലുള്ള ഉദാഹരണങ്ങൾ. ഈ അടച്ച അധിക തുക ബാങ്ക് വഴി
തിരിച്ചു നൽകാം എന്നാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകിയ നിർദ്ദേശം. എന്നാൽ 2025 മാർച്ച് 31 വരെ ഇതിന് സാവകാശം നൽകിയിട്ടുണ്ടെന്നാണ് തിരിച്ചു കിട്ടുന്നതിന് അപേക്ഷ നൽകിയ പൊതുജനങ്ങളോട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പറയുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ പിരിച്ചെടുത്ത തുക ഈ വർഷം തന്നെ തിരിച്ചു നൽകാൻ സർക്കാർ ഒരു പ്രഖ്യാപനം നടത്തുകയും അതിൻ്റെ തീരുമാനം കൈക്കൊള്ളുകയും അത് അനുസരിച്ച് മന്ത്രി തന്നെ നിലപാട് അറിയിക്കുകയും ചെയ്തെങ്കിലും ഈ തീരുമാനം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നിലവിലുള്ള ബജറ്റിനെയും സാമ്പത്തിക നടപടികളെയും താളം തെറ്റിക്കും എന്നതിനാൽ ഉടൻ ഈ തുക മടക്കി കഴിയില്ല എന്നുള്ളതാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെ നിലപാട്. സംസ്ഥാന സർക്കാരിൻ്റെ ധൂർത്തിനും കെടുകാര്യസ്ഥതയ്ക്കും വീണ്ടും സാധാരണക്കാർ ബലിയാടാവുന്നു എന്ന് പറഞ്ഞാൽ അതിശയോക്തി ഇല്ല. അധിക തുക എന്ന് ലഭിക്കുമെന്നതിൽ അപേക്ഷകരും എന്നാൽ ഈ തുക ഏത് തീയതിക്കുള്ളിൽ നൽകാനാവുമെന്ന് ഇപ്പോൾ ഔദ്യോഗികമായി തദ്ദേശ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥരും പറയുന്നില്ല. ഇതിൻ്റെ അനിശ്ചിതാവസ്ഥ ഇപ്പോഴും നിലനിൽക്കുന്നു. ഇതുമായി നിങ്ങൾ അറിയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഫീസുകളൊക്കെ തന്നെ പുതിയതായി ഏർപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ പരിഷ്കരിക്കുമ്പോൾ ചട്ടം ഭേദഗതി ചെയ്യണമെന്നാണ്. അതായത് റൂൾ ഭേദഗതി ചെയ്യണം. ഭേദഗതി ചെയ്യാതെ നടപ്പാക്കുമ്പോൾ ഇതിന് നിയമപരമായ പരിരക്ഷ കിട്ടുകയില്ല എന്നുള്ളതാണ് ഔദ്യോഗികമായിട്ടുള്ള ഒരു വലിയ സാക്ഷ്യപത്രം. സർക്കാർ ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത് ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവ് മാത്രമാണ്. എക്സിക്യൂട്ടീവ് ഉത്തരവ് മാത്രം ഇറക്കി ഫീസ് വർധന നടപ്പാക്കുകയായിരുന്നു സർക്കാർ ചെയ്തത്. പക്ഷേ ഇത് കാരണം തദ്ദേശ സ്ഥാപനങ്ങളായ പഞ്ചായത്തും നഗരസഭകളും കോർപ്പറേഷനുകളും കൂടിയ ഫീസ് ഈടാക്കിയത് തന്നെ നിയമവിരുദ്ധമാണെന്നുള്ള ആക്ഷേപം അന്നേ ഉയർന്നിരുന്നു. അങ്ങനെ ഉയർത്തിയ ഫീസിൽ ഏകദേശം 60% കുറവ് ചില കാര്യങ്ങളിൽ വരുത്തി എന്ന് പറയുന്ന സർക്കാർ തന്നെ അത് തിരിച്ചു കൊടുക്കും എന്ന് പ്രഖ്യാപനം നടത്തിയ സർക്കാർ തന്നെ ഇപ്പോൾ ഈ പണം ഈ ജനങ്ങൾക്ക് തിരിച്ചു കിട്ടി എന്ന് ഉറപ്പ് വരുത്താനുള്ള ബാധ്യത കാണിക്കുന്നില്ല എന്നുള്ളതാണ് സങ്കടകരമായ കാര്യം. തദ്ദേശ സ്ഥാപന ജീവനക്കാർക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ള അനിശ്ചിതാവസ്ഥ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. പലരും ഇതിനു വേണ്ടി പല അന്വേഷണങ്ങളും തദ്ദേശ സ്ഥാപനങ്ങളിൽ നടത്തുന്നുണ്ടെങ്കിലും അവിടെ നിന്ന് ഇതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു വ്യക്തമായ അറിയിപ്പ് ജനങ്ങൾക്ക് കിട്ടുന്നും ഇല്ല. ഇതാണ് നമ്മുടെ സംസ്ഥാനത്ത് കെട്ടിട നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ നിങ്ങൾക്ക് നൽകാനുള്ള അപ്ഡേറ്റ്. എന്തായാലും ഇത്തരം വിവരങ്ങൾ ഔദ്യോഗികമായ അറിയിപ്പ് ലഭ്യമാകുന്ന മുറയ്ക്ക് തന്നെ ഈ ചാനൽ ഈ എപ്പിസോഡുകളായി അവതരിപ്പിക്കുന്നുണ്ട്. ഇത്തരം വിവരങ്ങൾ അറിയാൻ താല്പര്യം ഉള്ളവർ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളോട് ശുപാർശ ചെയ്യുന്നു. നന്ദി.